ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും അന്യാൻ മീലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് ഇഡ്ഡലിയുടെ ഒപ്പവും അതുപോലെ ദോശയുടെ ഒപ്പമൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഉള്ളി സമ്മന്തിയുടെ റെസിപ്പിയുമായിട്ടാണ്. ഈ സമ്മന്തി നിങ്ങൾ ഒരു തവണ തയ്യാറാക്കി നോക്കിയാൽ പിന്നെ ഇതിൻ്റെ ടേസ്റ്റ് അറിഞ്ഞാലുണ്ടല്ലോ ഇതുപോലെ തന്നെ നിങ്ങൾ തയ്യാറാക്കിയുള്ളൂ, കാരണം അത്രയ്ക്ക് ടേസ്റ്റാണത്. അപ്പോൾ വളരെ എളുപ്പത്തിൽ നല്ല ടേസ്റ്റോടു കൂടി എങ്ങനെ ഒരു ഉള്ളി സമ്മന്തി നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ നോക്കാം. അതിന് മുമ്പായിട്ട് ആദ്യമായിട്ടാണ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. താഴെ കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ആളുന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി വീഡിയോയിലോട്ട് പോവാം. ഞാനൊരു മൺചട്ടി എടുത്തിട്ടുണ്ട്. ഇതിനകത്തോട്ട് ഒരു 3 ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ സമ്മന്തി തയ്യാറാക്കുമ്പോൾ വെളിച്ചെണ്ണയിൽ തയ്യാറാക്കാൻ ശ്രദ്ധിക്കുക, കാരണം വെളിച്ചെണ്ണയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും, രുചി നല്ല ഫ്ലേവറായിരിക്കും. ഇനി ഇതിനകത്തോട്ട് 1 കപ്പ് അളവിൽ ചെറിയുള്ളി നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് 2 കഷ്ണങ്ങളാക്കി മുറിച്ചതാണ്. അപ്പോൾ സവാള നിങ്ങൾക്ക് ചേർക്കണമെന്നുണ്ടെങ്കിൽ സവാള 1 or 2 ചേർക്കാം. പക്ഷേ സവാളയെക്കാട്ടിലും കൂടുതൽ ടേസ്റ്റ് ചെറിയുള്ളി ഇട്ട് നമ്മൾ അങ്ങനെ ഫ്രൈ ചെയ്ത് തയ്യാറാക്കുന്നതാണ്. അപ്പോൾ ഇനി ഉള്ളിയൊക്കെ ഒരു 8-10 മിനിറ്റ് ഇതുപോലെ തുറന്ന് വെച്ചൊന്ന് വഴറ്റി കൊടുക്കുമ്പോഴത്തേനും നമ്മുടെ ഉള്ളിയൊക്കെ നല്ലതുപോലെ ഒന്ന് മുരിഞ്ഞ് വരും. അപ്പോൾ അതുവരെ ഒന്ന് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ ഇവിടെ മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു സമയമാകുമ്പോൾ നമ്മൾ ഇതിനകത്തോട്ട് കുറച്ച് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളിയുടെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. വെളുത്തുള്ളി എത്രത്തോളം ഇടണോ അത്രത്തോളം നല്ലൊരു ഫ്ലേവർ ആയിരിക്കും. അത് എണ്ണയിൽ കിടന്ന് മുരിയുമ്പോഴേക്കും നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ വേണ്ടത് ചെറിയൊരു പീസ് ഇഞ്ചി ഒരു 4-5 കഷ്ണങ്ങളാക്കി മുറിച്ച് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇടുന്നുണ്ട്. പിന്നെ വേണ്ടത് എരിവിനനുസരിച്ച് ഒരു 8 വറ്റൽമുളക് ചേർക്കുന്നുണ്ട്. വറ്റൽമുളകൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർക്കാം കേട്ടോ. ഒരു 10-12 വരെ ചേർക്കാം. പിന്നെ വേണ്ടത് ചെറിയൊരു പീസ് വളൻപുളി, ഇതിന് ചെറിയൊരു പീസ് വെല്ലം, ഇതുകൂടെ ഇടുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ഇനി ഒന്നുകൂടെ നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. ആ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നല്ലതുപോലെ ഒന്ന് മൊരിയാനുണ്ട്. പിന്നെ പുളിയുടെയൊക്കെ ആ ഒരു റോസ്മെല്ല് ഒന്നും മാറണം. അപ്പോൾ ഇനി ഇത് ഒരു 10 മിനിറ്റ് നേരം കൂടെ നമുക്ക് ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഇതൊക്കെ ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് അതിനാവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്ത് ഒരു 10 മിനിറ്റ് നേരം കൂടെ നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇപ്പോൾ ഞാനിതിൽ ചേർത്തിട്ടുള്ളത് കുറച്ച് ഡ്രൈ ആയിട്ടുള്ള കറി ലീവ്സാണ്. നിങ്ങളുടെ കൈവശം നല്ല ഫ്രഷ് കറി ലീവ്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു 2 തണ്ട് കറിവേപ്പില ചേർക്കാം. നല്ല ഫ്രഷ് ആയിട്ട് കറിവേപ്പില ചേർക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് നല്ല അടിപൊളിയായിരിക്കും. അപ്പോൾ ഉപ്പൊക്കെ ചേർത്ത് നമ്മളൊരു 10 മിനിറ്റ് നേരം കൂടി നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിനി ചൂടാറിയ ശേഷം നമ്മളിനി മിക്സിക്കകത്തോട്ട് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ നല്ല ടേസ്റ്റോടുകൂടി നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ നമ്മളിതൊക്കെ നല്ലതുപോലെ റെഡിയായി വന്നിട്ടുണ്ട്. ചൂടൊക്കെ ഒന്ന് ആറിയ ശേഷം ഇനി ഇത് നമുക്കിനി അരയ്ക്കുക മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ അതും ഇവിടെ റെഡിയാണ്. ഞാൻ അത് അരച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും വെള്ളം ചേർക്കാതെയാണ് ഇത് അരയ്ക്കേണ്ടത്. ഇനി വെള്ളം ചേർക്കണം നിർബന്ധമാണെങ്കിൽ 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർക്കുക. അപ്പോൾ അതുണ്ടോ നല്ല രുചിയോടുകൂടിയ നല്ല ടേസ്റ്റാട്ടോ. ഇത് വെറുതെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. ഇഡ്ഡലി ദോശയുടെ ഒപ്പം മാത്രമല്ല, കഞ്ഞിയോ ചോറ് ഏതിൻ്റെ ഒപ്പം വേണിച്ചാലും നമുക്കിത് കഴിക്കാം. അപ്പോൾ ഒരു തവണയെങ്കിലും തയ്യാറാക്കി നോക്കണേ. അപ്പോൾ നിങ്ങളിതുപോലെയൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കി അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീണ്ടും ഇതുപോലുള്ള തനി നാടൻ റെസിപ്പിയുമായിട്ട് ഞാൻ വരും. അപ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. Thanks for watching.